Hello my dear students, welcome to Learner's World. In this video, I talk about A Sound of Thunder by Ray Bradbury Part 3. Eccles is paralyzed by fear and Travis yells at him, telling him to go back to the time machine and wait for the others. അപ്പോൾ എക്കിൽസ് പേടിച്ചിരണ്ട് നിശ്ചലനായിപ്പോയി. ട്രാവിസ് അവനോട് തിരിച്ച് ടൈം മെഷീനിലേക്ക് തന്നെ പോയി മറ്റുള്ളവർക്ക് വേണ്ടി കാത്തിരിക്കാൻ പറയുന്നുണ്ട്. ബിക്കോസ് എക്കിൽസ് വാസ് സപ്പോസ് ടു ഷൂട്ട് ഫസ്റ്റ്, ഹി ഹാസ് നൗ എൻഡേഞ്ചേർഡ് ദ ലിവ്സ് ഓഫ് ദ റെസ്റ്റ് ഓഫ് ദ ഗ്രൂപ്പ്. അപ്പോൾ എക്കിൽസാണ് ആദ്യം ഷൂട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യാതിരുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ ജീവന് അയാൾ അപകടത്തിലാക്കുകയായിരുന്നു. ട്രാവിസ് ഈസ് ആംഗ്രി വിത്ത് ഹിം. അപ്പോൾ ഇത് കണ്ടപ്പോൾ ട്രാവിസിന് അയാളോട് ഭയങ്കര ദേഷ്യമായി. ഡേസ്ഡ് ആൻഡ് കൺഫ്യൂസ്ഡ്, എക്കിൽസ് സ്റ്റംബിൾസ് ഓഫ് ദി ടൈം സഫാരി പാത്ത് ആൻഡ് ഇൻ ടു ദ ജംഗിൾ, ദ ഗ്രാസ് ഗിവിംഗ് വേ ടു ഹിസ് ഫീറ്റ്. അപ്പം അങ്ങനെ പരിഭ്രമിച്ച് നല്ല വിറയലൊക്കെ ഉണ്ടായിരുന്നു. വിറച്ച് എക്കിൾസ് ആ പാതയിൽ നിന്ന് മാറി കാട്ടിലേക്ക് പോകുന്നുണ്ട്. മീൻവൈൽ ദ റിഫിൾസ് ക്രാക്കഡ് ഫ്യൂരിയസ്ലി ആസ് അതേഴ്സ് ട്രൈഡ് ടു ടേക്ക് ഡൗൺ ദ ജയൻറ്റ് ബസ്റ്റ്. അപ്പോൾ പുലിൻ്റെ പുറത്താണ് അയാൾ ചവിട്ടുന്നത്. ഇതിനിടയിൽ മറ്റുള്ളവർ ടിനോസറസിനെ തുരുതുരാ വെടിവെക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. Then like a stone ideal, like a mountain avalanche, the Tyrannosaurus fell. അങ്ങനെ ഒരു വലിയ ഭീകരമായ സ്തൂപം പോലെ, ഒരു കൊടുങ്കാറ്റ് പോലെ ടിനോസറസ് വീണു എന്നാണ് പറയുന്നത്. Caked in blood, the others return to time machine where they find Eccles shivering on the floor. അങ്ങനെ ദേഹം മുഴുവൻ ബ്ലഡിൽ കുളിച്ച് നായാട്ടുകാർ ടൈം മെഷീനിൽ തിരിച്ചെത്തി. അവിടെ മെഷീൻ്റെ തറയിൽ പേടിച്ച് വിറച്ച് എക്കിൾസ് കിടക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഹി ഹാഡ് മാനേജ് ടു ഫൈൻഡ് ഹിസ് വേ ബാക്ക് ടു ദ ടൈം മെഷീൻ. അപ്പോൾ മെഷീനിലേക്ക് തന്നെ തിരിച്ചു വരുന്ന വഴി എങ്ങനെയോ അയാൾ കണ്ടുപിടിച്ചിരുന്നു. ദേ ഓൾ ഹിയർ എ ക്രാക്കിംഗ് സൗണ്ട്. ദ ട്രീ ബ്രാഞ്ച് ഹാസ് now fallen on top of the dinosaur as had been observed. അപ്പോൾ പെട്ടെന്ന് തന്നെ വലിയൊരു മരം ഒടിഞ്ഞു വീഴുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. ടിറനോസറസിൻ്റെ പുറത്തേക്കാണ് അത് വീണത് എന്നാണ് പറയുന്നത്. അപ്പോൾ സീയിങ് എക്കിൾസ്, Travis orders that he cannot return to the future. He sees the mud on his boots and knows that he walked off the path. അപ്പോൾ എക്കിൾസിനെ കണ്ടപ്പോൾ ട്രാവിസ് പറഞ്ഞു അയാൾക്ക് ഇനി തിരിച്ചു വരാൻ പറ്റില്ല എന്ന്. കാരണം അയാളുടെ ഷൂവിൽ ഒരുപാട് ചെളി ഉണ്ടായിരുന്നു. They have no idea how much damage Eccles has caused for future generations and species. അപ്പോൾ ട്രാവിസിന് മനസ്സിലായി എക്കിൾസ് ആ ഒരു നിർദ്ദിഷ്ട പാത വിട്ട് സഞ്ചരിച്ചിട്ടുണ്ടെന്ന്. അവർക്കറിയില്ല എക്കിൾസിൻ്റെ ഈ പ്രവൃത്തി കാരണം എന്തുമാത്രം നാശനഷ്ടങ്ങളാണ് നമ്മുടെ ഫ്യൂച്ചർ ജനറേഷന് അതുപോലെ അതിലെ വിവിധ ജീവികൾക്കും അയാൾ വരുത്തി വച്ചിരിക്കുന്നത് എന്ന്. ട്രാവിസ് relents a bit though and allows Eccles to return drenched in blood and passes out immediately after returning the bullets to Travis. അപ്പോൾ സാവധാനം ട്രാവിസിൻ്റെ ആ ഒരു ദേഷ്യമൊക്കെ കുറയുന്നുണ്ട്. ഒരു കണ്ടീഷണലി എക്കിൾസിനെ തിരിച്ചു കൊണ്ടുപോകാമെന്ന് അയാൾ സമ്മതിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നമ്മളെ ദിനോസറിൻ്റെ തലയിൽ കയറിയിരിക്കുന്ന ബുള്ളറ്റുകളെല്ലാം അയാൾ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്, കണ്ടീഷനൊക്കെയാണ് ഉള്ളതെന്നാണ് പറയുന്നത്. Travis still outraged and threatens to kill Eccles, but they clean up and begin to travel back to present day. അങ്ങനെ എക്കിൾസ് വളരെ ഭയത്തോടെയാണെങ്കിലും പോയി ദിനോസറിൻ്റെ തല കീറി മുറിച്ച് ബുള്ളറ്റുകളൊക്കെ കൊണ്ടുവന്ന് ട്രാവിസിനെ തന്നെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ബ്ലഡിൽ കുളിച്ചിരിക്കുന്ന അയാൾ ബോധം കെട്ട് വീഴുന്നുണ്ട്. ട്രാവിസിന് ദേഷ്യം ഇതുവരെയും തീർന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എക്കിൾസിനെ കൊല്ലുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. When they exit the time machine, Travis anxiously checks in with the man behind the desk to see if everything is all right. അപ്പോൾ അവസാനം അവർ ചോരയെല്ലാം തുടച്ച് ക്ലീനാക്കി ഇന്നത്തേക്ക് വരാൻ റെഡി ആകുന്നുണ്ട് എന്നാണ് പറയുന്നത്.
When they exit the time machine, Travis anxiously checks in with the man behind the desk to see if everything is all right. അങ്ങനെ ടൈം മെഷീനിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ ടൈം സഫാരി ഓഫീസിലിരിക്കുന്ന ആളോട് എക്കിൾസ് വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല എന്ന് അയാൾ പറയുന്നുണ്ട്. ദ മാൻ ടെൽസ് ഹിം ഇറ്റ് ഈസ്. ദ മാൻ ഹൗവർ ഈസ് ആക്ടിങ് എ ബിറ്റ് ഡിഫറെൻ്റ്ലി ദാൻ വെൻ ദേ ലെഫ്റ്റ് ഫോർ ദ സഫാരി ആൻഡ് എക്കിൾസ് നോട്ടീസസ് എ സ്ട്രെയിൻ സ്മെൽ ഇൻ ദ എയർ. അങ്ങനെ ആ ഒരു മനുഷ്യന് അയാളുടെ പെരുമാറ്റം യാത്രക്ക് പോകുന്നതിന് മുമ്പുള്ള പെരുമാറ്റത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എക്കിൾസിന് തോന്നി എന്നാണ് പറയുന്നത്. ഇറ്റ് ഈസ് ഫെയിൻ ബട്ട് സംതിങ് ഈസ് ഡിഫറെൻറ്റ്. അപ്പോൾ അന്തരീക്ഷത്തിൽ വ്യത്യസ്തമായ ഒരു മണവും അയാൾക്ക് അനുഭവപ്പെട്ടു. അയാൾ എല്ലായിടത്തും നോക്കുന്നു, എന്ത് മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും നോക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. He looks around him trying to figure out what has changed. The immediate thing that he noticed had changed was the sign upon the wall. അപ്പോൾ എല്ലായിടത്തും നോക്കുന്നുണ്ട് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട്. ആദ്യം അയാൾ കണ്ട മാറ്റം അവിടെ എഴുതി വച്ചിരിക്കുന്ന സൈൻ ബോർഡിൽ വന്ന മാറ്റങ്ങളാണ്. ദ വേർഡ്സ് were spelled differently. അപ്പോൾ വാക്കുകളുടെ സ്പെല്ലിങ് ഒന്നും പഴയ പോലെയല്ല എന്നാണ് പറയുന്നത്. എക്കിൾസ് ബിഗിൻസ് ടു പാനിക് സീയിങ് ഫസ്റ്റ് ഹാൻഡ് ദ റിപ്പർക്യൂഷൻസ് ഓഫ് ഹിസ് സ്ട്രോൾ ഓഫ് ദ പാത്ത്. അപ്പോൾ എക്കിൾസിന് ആകെ പേടിയൊക്കെ ആയി. അവന് ആ ഒരു നിർദ്ദിഷ്ട പാതയിൽ നിന്നും മാറി നടന്നതിൻ്റെ അന്തരഫലങ്ങളാണ് ഈ മാറ്റങ്ങളെന്ന് മനസ്സിലായി. He sit down and inspect himself, particularly the bottom of his shoes. അവൻ അങ്ങനെ ഒരു കസേരയിലിരുന്ന് തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവൻ്റെ ഷൂവിൻ്റെ അടിഭാഗത്ത് നിരീക്ഷിക്കുന്നുണ്ട്. എംബഡഡ് ഇൻ ദ മഡ്, ഗ്ലിസണിങ് ഗ്രീൻ ആൻഡ് ഗോൾഡ് ആൻഡ് ബ്ലാക്ക് വാസ് എ ബട്ടർഫ്ലൈ, വെരി ബ്യൂട്ടിഫുൾ ആൻഡ് വെരി ഡെഡ്. അപ്പോൾ ഷൂവിൻ്റെ അടിഭാഗത്ത് മാത്രം നിരീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ അടിയിൽ ചെളി പറ്റി പിടിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അവിടെ ഉണങ്ങിപ്പിടിച്ചിരിക്കുന്ന ആ ചെളിയിൽ ചത്ത ഒരു ചിത്രശലഭം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ചത്തതാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു ആ ഒരു ബട്ടർഫ്ലൈ. Panicked, he asked the man behind the desk who won the election the other day, and the man says it was Dutcher. അപ്പോൾ വളരെ പരിഭ്രമത്തോടു കൂടെ അയാൾ ഡെസ്കിന് പുറകിലിരിക്കുന്ന മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, ആരാണ് ഈയിടെ നടന്ന ഇലക്ഷന് ജയിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഉത്തരമായിട്ട് അയാൾ മറുപടി പറയുന്നത്, നിങ്ങൾക്കറിയില്ലേ ഡ്യൂഷറാണ് ജയിച്ചത് എന്ന് അയാൾ മറുപടി പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. വേറെ ആര് ജയിക്കാനെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. വോയിൽസ് വുഡ് വിൻ, അതായത് ഡ്യൂഷറാണ് ഇപ്രാവശ്യം ജയിച്ചിട്ടുള്ളത്, വേറെ ആര് ജയിക്കാനാണ്. ദ ഡെത്ത് ഓഫ് ദ ബട്ടർഫ്ലൈ ഹാസ് റിസൾട്ടഡ് ഇൻ ദ ഫ്യൂച്ചർ ബീയിങ് ചേഞ്ച്ഡ്. എ ഡിഫറെൻറ്റ് മാൻ വൺ ദ പ്രസിഡൻസി ഓഫ് ദ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആൻഡ് പീപ്പിൾ ബിലീവ് ഹി വിൽ ബി എ ഡിക്റ്റാറ്റർ. അപ്പോൾ ആ ഒരു ബട്ടർഫ്ലൈൻ്റെ മരണം ഭാവിയെ തന്നെ മാറ്റിമറിച്ചു. അമേരിക്കയിൽ വേറെ ഒരാൾ പ്രസിഡൻ്റ് ആയി എന്നാണ് പറയുന്നത്. അതായത് ജനങ്ങൾക്കറിയാം ഡ്യൂഷൻ ഒരു ഏകാധിപതിയായി മാറുമെന്നുള്ളത് ജനങ്ങൾക്കറിയാം. എക്കിൾസ് ക്രൈസ് ഔട്ട് ഇൻ ഡിസ്ബിലീഫ്, ബെഗിങ് ടു റിട്ടേൺ ടു ദ പാസ്റ്റ് ആൻഡ് സംഹൗ അൺഡു വാട്ട് ഹി ഹാസ് ഡൺ. അപ്പോൾ അവിശ്വസനീയമായിട്ട് എക്കിൾസ് നിലവിളിച്ച് പറയുന്നുണ്ട്, അയാൾ ഭൂതകാലത്തേക്ക് തിരിച്ചു പോകുകയാണ് എന്നുള്ളത് വിളിച്ച് പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. He sit down with his eyes closed and senses Travis enter the room. Travis breathes loudly and takes the safety of his rifle. അപ്പോൾ അയാൾ ചെയ്ത തെറ്റ് തിരുത്തേണ്ടതുണ്ട്. അയാൾ കണ്ണടച്ചിരിക്കുന്നുണ്ട്. ട്രാവിസ് മുറിയിലേക്ക് വരുന്നതായി അയാൾക്ക് മനസ്സിലാകുന്നുണ്ട്. ട്രാവിസ് ഉച്ചത്തിൽ ശ്വസിച്ച് തൻ്റെ തോക്കിൻ്റെ സുരക്ഷാ കവചം മാറ്റുന്നുണ്ട് എന്നാണ് പറയുന്നത്. സഡൻലി എക്കിൾസ് ഹിയേഴ്സ് എ സൗണ്ട് ഓഫ് തണ്ടർ ആൻഡ് ഹീസ് ഡെഡ്. പെട്ടെന്ന് ഒരു വലിയൊരു എ സൗണ്ട് ഓഫ് തണ്ടർ, ഇടിവെട്ടിൻ്റെ ശബ്ദം എക്കിൾസ് കേൾക്കുന്നു. അയാൾ മരിച്ചു വീഴുന്നു.